ഇത് മഞ്ഞപ്പുറം മാസ് മോട്ടോഴ്സിലാണ്. ഇത് ഹോണ്ട യൂണിക്കോൺ വണ്ടി. നമ്മൾ സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് നോക്കുമ്പോൾ നമുക്കത് മോട്ടറിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ മോട്ടർ അടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ മോട്ടറിൽ ഫുള്ളായാലും ഓയിലൊക്കെ അടിച്ച് കയറിയിട്ട് ഫുള്ളായിട്ട് ഓയിലടിച്ച് കയറിയിരിക്കുകയാണ് മോട്ടറിൽ. അങ്ങനെ അതിൻ്റെ ഈ ബ്രഷൊക്കെ ഇതിൻ്റെ കാർബൺ പൊട്ടിപ്പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് മോട്ടർ ഫുൾ സെറ്റ് മോട്ടർ അസംബ്ലി ആയിട്ട് നമുക്ക് മാറേണ്ടി വരും. മോട്ടർ അസംബ്ലി മാറേണ്ടി വരും. അതുപോലെ തന്നെ ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ടാവും. ബാറ്ററി പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. ബാറ്ററി അതിൻ്റെ വോൾട്ടൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വോൾട്ടൊക്കെ 13.2 വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് നോക്കും. ബാറ്ററി ഡാമേജ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. റെഡ് ലൈറ്റാണ് കത്തിയിരിക്കുന്നത്. നിലവിലിപ്പോൾ മോട്ടറിൽ മാറ്റിവിടാം. പിന്നെ വീണ്ടും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി കൂടി മാറ്റേണ്ടി വരും. കേട്ടോ. ഓക്കെ, തൽക്കാലം നമ്മൾ സെൽഫ് മോട്ടറൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്.